ഇന്ന് മാധ്യമങ്ങൾ എത്ര അധിക്ഷേപിച്ചാലും സമർപ്പിതർക്ക് അത് അനുഗ്രഹമാകുന്നത് എത്ര എന്നറിയാമോ? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ മുദ്ര കുത്തപ്പെടുന്നു എങ്കിലും അണയാതെ പ്രശോഭിക്കുന്നത് എത്രയേറെയാണ് എന്നറിയാമോ? പൊതുവിചാരണകളിൽ വിഷയമായപ്പോൾ എത്ര തവണ മറുത്തു പറയാതിരുന്നിട്ടുണ്ട് എന്നറിയാമോ? പകരം വയ്ക്കാനാവാത്ത വിധം നൽകിയ സംഭാവനകൾ എത്രയെന്നറിയാമോ? ലോക സമർപ്പിത ദിനത്തിൽ ഓരോ ക്രൈസ്തവനും ചങ്കിൽ കൊണ്ടു നടക്കേണ്ട ചോദ്യശരങ്ങൾ ഈ സഹോദര വൈദികരുടേതാണ്. 2022 പ്രസിദ്ധീകരിച്ച ഈ കുറിപ്പ് ഫാദർ സിജോ ഇടക്കരോട്ട് MCBS ഫാദർ വിൻസെന്റ് ഇടക്കരോട്ട് MCBS കാലം എത്രയേറെ കഴിഞ്ഞാലും നമ്മെ പൊള്ളിച്ചുകൊണ്ടേയിരിക്കും ഈ കുറിപ്പ്. സമർപ്പിതർ അനുഭവിക്കുന്ന ആനന്ദം എത്രയധികം എന്നറിയാമോ? ഏറ്റെടുത്തിരിക്കുന്ന ത്യാഗം എത്രയെന്നറിയാമോ? ഉപേക്ഷിച്ച സൗഭാഗ്യങ്ങൾ എത്രയെന്നറിയാമോ? ആശ്വസിപ്പിച്ച മനസ്സുകൾ എത്രയെന്നറിയാമോ? തുടച്ച കണ്ണീർത്തുള്ളികൾ എത്രയെന്നറിയാമോ? കരുതലോടെ ചേർത്ത് നിർത്തുന്നത് എത്ര ജീവിതങ്ങളെയാണ് എന്നറിയാമോ? അറിവിന്റെ വെളിച്ചം പകർന്നത് എത്ര പേർക്ക് എന്നറിയാമോ? ജീവിതത്തിന്റെ നേർവഴി കാണിച്ചത് എത്ര പേർക്ക് എന്നറിയാമോ? തളർന്നു വീഴാതെ എത്ര പേരെ കൈപിടിച്ചുയർത്തിയിട്ടുണ്ട് എന്നറിയാമോ? എത്രയെത്ര മുറിവുകൾ വെച്ചു കെട്ടിയിട്ടുണ്ട് എന്നറിയാമോ? സ്വയം മറന്ന് എത്ര മണിക്കൂറുകളാണ് മറ്റുള്ളവർക്കായി മാറ്റിവെച്ചത് എന്നറിയാമോ? ആരോഗ്യം മറന്ന് എത്രയേറെ അധ്വാനിച്ചിട്ടുണ്ട് എന്നറിയാമോ? അർപ്പിച്ച വിശുദ്ധ ബലികളുടെ മാഹാത്മ്യം എത്രയെന്നറിയാമോ? കൂദാശകളിലൂടെ എത്രയേറെ കൃപകൾ പകർന്നിട്ടുണ്ട് എന്നറിയാമോ? അനുനിമിഷവും അധരത്തിലും ഹൃദയത്തിലും ഉയരുന്ന പ്രാർത്ഥനയുടെ ശക്തി എത്രയെന്നറിയാമോ? അനേകരുടെ ആത്മരക്ഷയ്ക്കായി നടത്തിയ പരിശ്രമങ്ങൾ എത്രയെന്നറിയാമോ? സമൂഹത്തെ പടുത്തുയർത്തുന്ന പ്രവർത്തന മേഖലകൾ എത്രയെന്നറിയാമോ? എത്രയെത്ര അനാഥർക്ക് ആശ്രയമായിട്ടുണ്ട് എന്നറിയാമോ? ജീവിതത്തിൽ സ്വീകരിച്ച ലാളിത്യത്തിന്റെ സമ്പന്നത എത്ര എന്നറിയാമോ? വീഴ്ചകളെ പഠിച്ചാലും കാത്തുസൂക്ഷിക്കുന്ന ജീവിത വിശുദ്ധിയുടെ ആത്മശക്തി എത്രയെന്നറിയാമോ? പരിഭവങ്ങളില്ലാതെ തുടരുന്ന പുണ്യപ്രവർത്തികളുടെ കരുത്തെത്രയെന്നറിയാമോ? ആരുമറിയാത്ത ജീവിത സുഹൃതങ്ങളുടെ സുഗന്ധം എത്രയെന്നറിയാമോ? നിരാശയിൽ താഴ്ന്ന എത്രയെത്ര മുഖങ്ങളിൽ പുഞ്ചിരി നിറച്ചിട്ടുണ്ട് എന്നറിയാമോ? ജീവൻ അകലുന്ന മരണനേരത്ത് എത്ര പേരുടെ ജീവന്റെ കാവലായിരുന്നിട്ടുണ്ട് എന്നറിയാമോ? മരണശേഷവും നിത്യത എത്തുവോളം പ്രാർത്ഥനയാൽ അനുഗമിക്കുന്നത് എത്രയെന്നറിയാമോ? ഇടറിയ സ്വരങ്ങളെ ഉയർത്തിപ്പിടിച്ചാലും മുഴങ്ങുന്ന പ്രഘോഷിക്കപ്പെടുന്ന സുവിശേഷം എത്രയെന്നറിയാമോ? എത്രയേറെ കുറ്റപ്പെടുത്തിയാലും കുറയാതെ സ്നേഹിക്കുന്നത് എത്രയെന്നറിയാമോ? ഇന്ന് മാധ്യമങ്ങൾ എത്ര അധിക്ഷേപിച്ചാലും അനുഗ്രഹമാകുന്നത് എത്രയാണ് എന്നറിയാമോ? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ മുദ്ര കുത്തപ്പെടുന്നു എങ്കിലും അണയാതെ പ്രശോഭിക്കുന്നത് എത്രയേറെയാണെന്നറിയാമോ? പൊതുവിചാരണകളിൽ വിഷയമായപ്പോൾ എത്ര തവണ മറുത്തു പറയാതിരുന്നിട്ടുണ്ട് എന്നറിയാമോ? പകരം വയ്ക്കാനാവാത്ത വിധം നൽകിയ സംഭാവനകൾ എത്ര എന്നറിയാമോ? എത്ര പട്ടുണിപ്പാവങ്ങളുടെ അന്നമായിട്ടുണ്ടെന്നറിയാമോ? പ്രതീക്ഷയറ്റ എത്ര ജീവിതങ്ങൾക്ക് നല്ല സ്വപ്നങ്ങൾ പകർന്നിട്ടുണ്ട് എന്നറിയാമോ? നേട്ടങ്ങൾ മറന്നു ചെയ്ത ശുശ്രൂഷകൾ എത്രയെന്നറിയാമോ? സഹനങ്ങളിലൂടെയും ആത്മനൊമ്പരങ്ങളിലൂടെയും നേടിയ പവിത്രത എത്രയെന്നറിയാമോ? എത്ര നിഷേധിച്ചാലും നൽകിയ നന്മകളെ ഇല്ലാതാക്കാനാകുമോ? കുറവുകളെ മറക്കുന്നില്ല, ബലഹീന നിമിഷങ്ങൾക്കായി മാപ്പിരന്നുകൊണ്ട് നിലയ്ക്കാത്ത അഭിഷേകങ്ങളെ മറക്കാനാകുമോ? ഇങ്ങനെ നീളുന്നു സമർപ്പിത ജീവിതം. ഒരു കാര്യം ഉറപ്പാണ്, ഈ പറഞ്ഞതിന്റെയും പറയാനുള്ളതിന്റെയും കണക്കെടുക്കാനും മൂല്യമളക്കാനും മനുഷ്യന് കഴിയില്ല. കാരണം അളന്നറിയാനുള്ള അളവുകോൽ ലോകത്തിലില്ല. അതിനാൽ തിരിച്ചറിയാതെ പോകുന്നതിൽ പരിഭവം ഒട്ടുമില്ല. കാരണം സമർപ്പിത ജീവിതം ദൈവത്തിന്റെ പ്രവൃത്തിയും അതിനുള്ള ചിലരുടെ സമർപ്പണവുമാണ്. സമർപ്പിതരായതിൽ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി എന്നാണ് ഈ സഹോദര വൈദികർ സമഗ്രഹിക്കുന്നത്.